ഇഞ്ചിപ്പാറ കോട്ടയിൽ നിന്നും കൊടുങ്കാടിലൂടെ വീണ്ടും മുന്നോട്ട്. ഓരോ ചുവടിലും കാടിന്റെ ഗാംഭീര്യം ഏറി വരികയാണ്. ഏകദേശം ഒരു മണിക്കൂർ നീളുന്ന ഈ വഴിനടത്തം കൊണ്ടുചെന്നെത്തിക്കുന്നത് കാടിന് നടുവിലെ മറ്റൊരു ചെറു ഗ്രാമത്തിലാണ്, മുക്കുഴിയിൽ. മുന്നോട്ടുള്ള പ്രയാണത്തിലെ വിഘ്നങ്ങൾ അകറ്റാൻ അയ്യപ്പനും കൂട്ടരും ഇവിടെ കാട്ടാനകളെ ഗണപതി സങ്കല്പത്തിൽ പൂജിച്ചു എന്ന വിശ്വാസത്തിൽ വിഘ്നവിനാശകനായ ഗണപതി ഭഗവാന്റെ ഒരാലയവും ഒപ്പം ദുർഗാദേവിയുടെ ഒരു ക്ഷേത്രവും ഇവിടെ നിലകൊള്ളുന്നുണ്ട്. ഇന്നും ഈ കാരണ ഗ്രാമത്തിൽ കാട്ടാനകളുടെ സാന്നിധ്യം ധാരാളമായി കാണാം. മുക്കുഴിയിൽ നിന്നും വീണ്ടും മുന്നിലേക്കുള്ള ഈ പ്രയാണത്തിൽ മുന്നിൽ നിറയുന്നത് പശ്ചിമഘട്ട മലനിരകളിലെ മഴക്കാടുകളുടെ അനുപമ സൗന്ദര്യമാണ്. മുന്നിലെ കാട് കനക്കുമ്പോൾ മനസ്സിൽ ഭയത്തിൻ്റെ നിഴലുകൾ. ശരണം വിളിയെ കൂട്ടുപിടിച്ചാണ് ഓരോ ഭക്തനും ഭയത്തിൻ്റെ കാറ്റിറക്കങ്ങളെ അതിജീവിക്കുന്നത്. യാത്ര കരിമലയുടെ അടിവാരത്തിലേക്കാണ്, കരിയിലാന്തോട്ടിലേക്ക്. അഴുതയിൽ നിന്ന് കരിമലയുടെ അടിവാരം വരെയുള്ള മഹാപ്രയാണത്തിൽ തളരുമ്പോൾ ആശ്വാസമേകാനുള്ള പ്രകൃതിയുടെ കനിവാണ് ഈ കാട്ടാറ്. ഇടതൂർന്ന സസ്യലതാ നികുഞ്ചങ്ങളെ തഴുകിയൊഴുകിയെത്തുന്ന കരിയിലാന്തോട് ക്ഷീണമകറ്റി നവോന്മേഷം പകരുന്ന ഊർജദായിനി കൂടിയാണ്. പണ്ട് ഉദയനന്റെ ആസ്ഥാനമായ കരിമലക്കോട്ട ആക്രമിക്കുന്നതിന് മുമ്പ് അയ്യപ്പനും പടയാളികളും ഇവിടെ മുങ്ങിക്കുളിച്ച് ക്ഷീണമകറ്റിയിട്ടാണ് പടപ്പുറപ്പാട് നടത്തിയതെന്നാണ് ചരിത്രം. കരിയിലാന്തോട് ഇന്നും ഭക്തർക്ക് വിരിവെച്ച് വിശ്രമിക്കാനുള്ള ഒരു ഇടത്താവളം കൂടിയാണ്. കരിയിലാന്തോട് പകർന്നു നൽകുന്ന നവോന്മേഷവുമായി ഇനിയുള്ള യാത്ര കരിമലയിലേക്കാണ്. ഒരു കാലത്ത് മധ്യ തിരുവിതാംകൂറിന്റെ പേടി സ്വപ്നമായിരുന്ന മറവപ്പടയുടെ നേതാവ് കാട്ടുകൊള്ളക്കാരൻ ഉദയനന്റെ കോട്ടകൊത്തളങ്ങൾ നിലനിന്നിരുന്ന കരിമലയിലേക്കുള്ള ഈ ചുവടുവയ്പ് ഏറെ കഠിനമാണ്. എട്ട് തട്ടുകളിലായി സ്ഥിതി ചെയ്യുന്ന കരിമല ശരിക്കും യുദ്ധതന്ത്ര പ്രധാനമായ സ്ഥലമാണെന്ന് കാണുന്ന മാത്രയിൽ തന്നെ മനസ്സിലാകും. എതിരാളികൾക്ക് പെട്ടെന്ന് ആക്രമിച്ച് കീഴ്പ്പെടുത്താനാകാത്ത കോട്ട. അതുകൊണ്ട് തന്നെയാകണം ഉദയനൻ തന്റെ ആസ്ഥാനമാക്കി കരിമലയെ തിരഞ്ഞെടുത്തതും. ആനയും കടുവയും പുലികളും യഥേഷ്ടം സ്വച്ഛന്തം വിഹരിക്കുന്ന ഈ കാനനമേട്ടിൽ നട്ടുച്ചയ്ക്ക് പോലും ഇരുൾച്ചയാണ്. ഉദയനന്റെ കാലം കഴിഞ്ഞിട്ടും ഇന്നും മനസ്സിൽ ഭീതി വിതയ്ക്കുന്ന അന്തരീക്ഷം, കരിമല കയറ്റം കഠിനമാണ് എന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങൾ. ചെങ്കുത്തായ ഈ കയറ്റത്തിന്റെ ശ്വാസനിശ്വാസങ്ങൾക്ക് ഊർജദായിനി ശരണമന്ത്രങ്ങൾ മാത്രമാണ്. കിതച്ചും കുതിച്ചും ശരണം വിളിച്ചും ഒടുവിൽ കരിമലയുടെ മുകളിലേക്ക്. കരിമലയുടെ ഉത്തുംഗതയിലാണ് നാം ഇപ്പോൾ. ഇതായിരുന്നു അത്രേ മറവപ്പടയുടെ നേതാവ് ഉദയനന്റെ ആസ്ഥാനമായിരുന്ന കുന്നിൻപുറം. ഘോരയുദ്ധത്തിനൊടുവിൽ ഉദയനനെ വധിച്ച് അയ്യപ്പൻ തന്റെ ആത്യന്തിക ലക്ഷ്യം നിറവേറ്റിയ സ്ഥാനം കൂടിയാണ് ഈ കരിമല. ഇന്നിവിടെ കരിമലമൂർത്തിയുടെ ഒരു ആലയവും കാണാം. പടിഞ്ഞാറേ മാനത്ത് അസ്തമയകിരണങ്ങൾ പറക്കുമ്പോൾ കാട് ഭക്തർക്ക് ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കരിമല കരിവീരന്മാരുടെ മല കൂടിയാണ്. മുന്നോട്ടുള്ള വഴിയിൽ ഇരുളിൻ്റെ മറവിൽ കാട്ടാനകൾ സ്വച്ഛന്ദ വിഹാരത്തിനിറങ്ങും. അതുകൊണ്ട് തന്നെ ഈ രാത്രി ഈ ചരിത്രഭൂമിയിൽ വിരിവെച്ചുറങ്ങാം. ആഴിപൂജയുടെ കനൽ ചൂടുകൾ ഏറ്റുവാങ്ങി.